ഇന്ത്യയിലെ തന്നെ അറിയപ്പെടുന്ന ഒരു യൂസ്ഡ് ഡീലർഷിപ്പിൻ്റെ ഔട്ട്ലെറ്റിൽ പോയിട്ട് ക്രിസ്റ്റൽ ക്ലിയർ വണ്ടിയാണെന്ന് എൻ്റെ ക്ലയൻറ്റിനോട് പറഞ്ഞ ഒരു വണ്ടിയുടെ അവസ്ഥയാണ്. ചുറ്റും റീപെയിൻ്റാണ്. തിക്നെസ് മീറ്റർ വെച്ച് നോക്കുമ്പോൾ നമുക്ക് കറക്റ്റ് മനസ്സിലാകുന്നുണ്ട് എത്ര ഡെപ്തിലാണ്. 100 120 ഡെപ്തിൽ വരേണ്ട സാധനമാണ് 900 1000 200 300 വരുന്നത്. ബോഡി കംപ്ലീറ്റ് ഡാമേജാണ്. പോട്ടെ, മെയിൻ ഗ്ലാസ് നോക്കിയേ, മെയിൻ ഗ്ലാസിൻ്റെ ഒട്ടിച്ച ഗമ്മ് വരെ പുറത്തേക്ക് ഇതുപോലെ ലൈനായിട്ട് കാണാൻ സാധിക്കുന്നത്. ഏറ്റവും ഭയാനകമായ സംഭവം എന്ന് വെച്ചാൽ നിങ്ങൾ നേരത്തെ ആ കേട്ട സൗണ്ടാണ്. സസ്പെൻഷൻ കംപ്ലീറ്റ് പോയിരുന്നു. ഫ്രണ്ട് സൈഡിൽ നിന്ന് കേൾക്കുന്നുണ്ട്, റിയർ സൈഡിൽ നിന്നും കേൾക്കുന്നുണ്ട് നല്ല രീതിയിൽ. എനിക്ക് അത്ഭുതം എന്താണെന്നറിയോ, ഈ സാധനം വളരെ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ് എന്ന് പറഞ്ഞ് എൻ്റെ ക്ലയൻറ്റിനോട് പറഞ്ഞ ശേഷമാണ് എന്നെ നോക്കാൻ വിടുന്നത്. അദ്ദേഹം എന്നോട് പറഞ്ഞു, ദിലീപ് നോക്കിയിട്ടൊന്ന് എനിക്ക് ഫോട്ടോസും ഡീറ്റെയിൽ അയച്ചു തരണം. നല്ല വണ്ടിയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ട വണ്ടിയാണ്, ഓട്ടോമാറ്റിക് വാഹനം കൂടെയാണ്, നല്ല ബ്രാൻഡാണ്, അതുകൊണ്ട് എനിക്ക് എടുക്കുന്നതിൽ വിരോധമൊന്നുമില്ല, നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി തന്നെ. ഞാൻ ഫോട്ടോ കണ്ടപ്പോൾ നോക്കുമ്പോഴത്തേക്ക് നല്ല അടിപൊളി, ഒരു കുഴപ്പമില്ല, നല്ല നീറ്റ് വണ്ടി. ബോഡി നോക്കി എനിക്ക് വണ്ടി എത്തി കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നി ഒന്നെങ്കിൽ നല്ല രീതിയിൽ റെൻറ്റിനൊക്കെ ഓടിയ പോലത്തെ ഒരു വണ്ടിയുടെ കണ്ടീഷനായിരുന്നു, അല്ലെങ്കിൽ അത്ര റഫ് യൂസ് ചെയ്തൊരവസ്ഥയായിരുന്നു. കാരണം ഇതുപോലെ ആരും പറ്റിക്കരുത്. നമ്മൾ ഉള്ള കാര്യം പറയാൻ, ഈ വണ്ടി ഇത്ര കണ്ടീഷനല്ല, നിങ്ങൾ വന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എടുക്കണ്ട. പക്ഷേ വലിയ കണ്ടീഷൻ പ്രതീക്ഷ നിങ്ങൾ വരണ്ട എന്ന് പറഞ്ഞൊരു കച്ചവടം ചെയ്യുന്നതാണ് ഏറ്റവും മാന്യമായ ഒരു ഡീല്. എല്ലാവരും അങ്ങനെ ചെയ്യാൻ ശ്രമിക്കും.